ഹായ് ഫ്രണ്ട്സ്, കൊച്ചടുക്കള വിശേഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, ഞാൻ മറ്റൊരു വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീയൊക്കെ കത്തുന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, കുക്കിംഗ് വീഡിയോ അല്ല. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടുപ്പാണ്. അതുപോലെ തന്നെ അതുമേലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേദവെള്ളമാണ്, നമ്മൾ പോസ്റ്റ് പ്രഗ്നൻസി കെയറിനൊക്കെ എടുക്കുന്ന വെള്ളം. അപ്പോൾ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി കെയറിന് വേണ്ടിയാണ് നമ്മളത് തയ്യാറാക്കിയത്. അപ്പോൾ ഡെലിവറിക്ക് ഏതാണ്ട് ഒരു 2 മാസം മുന്നെയാണ് അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. ഹസ്ബൻഡ് ഓരോ വീഡിയോ ഒക്കെ നോക്കിയിട്ട് ആണ് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത് കോളനിയിലാണ്. അപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചൊക്കെ വീടുകളാണ്. അപ്പോൾ പിന്നെ ഓരോ വീടിനും വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സൈഡിൽ ഇങ്ങനെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് അടുപ്പുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഈ സാധാരണ അടുപ്പാണെങ്കിൽ പുക നന്നായിട്ട് പരക്കും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇതുപോലെ നമുക്ക് പുകയില്ലാത്ത അടുപ്പ് തയ്യാറാക്കി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തെടുത്തത്. ഇപ്പോൾ ഇതാ ഉണ്ടാക്കിയ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ് പാത്രം അതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലായിട്ടൊരു കുഴൽ പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് പുക മേലോട്ട് പോകുന്നത്. അപ്പോൾ പരക്കത്തില്ല, നേരെ മേലോട്ട് പോയിക്കോളും. പിന്നെ ഇത് എൻ്റെ പോസ്റ്റ് പ്രഗ്നൻസി കെയറിന് വേണ്ടിയുള്ള വേദവെള്ളമാണ്. ഇതിൽ നമ്മൾ കുറേ ആയുർവേദ ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വെള്ളം തിളക്കുമ്പോൾ പുളിയില, അതുപോലെ മാവില, പ്ലാവില, പിന്നെ വെള്ളക്ക, അതുപോലെയുള്ള ഇലകളെല്ലാം ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്ന വെള്ളമാണ്. പിന്നെ നാൽപ്പാമരം ചതച്ചത്, അതിൻ്റെ തൊലി അത് ചതച്ചത്, അതൊക്കെ ഇട്ടുണ്ടാക്കിയെടുക്കുന്ന വെള്ളമാണ്. അപ്പോൾ വേദവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വേദവെള്ളത്തിൽ കുളിക്കാൻ തുടങ്ങും. അതുപോലെ സിസേറിയൻ ആണെങ്കിൽ ഒരു 15 ദിവസത്തിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒക്കെ കുളിക്കാൻ തുടങ്ങും. കുഴമ്പൊക്കെ തേച്ച് കുളിക്കും. ഈ വെള്ളത്തിലാണ് കുളിക്കുന്നത്. നമ്മുടെ ശരീരവേദനയൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് ഈ വെള്ളം നമ്മുടെ പ്രഗ്നൻസി കെയറിന് വേണ്ടി പ്രധാനമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കിയ അടുപ്പ് കാണിച്ചു തരാം. ഏകദേശം ശരിയായെന്ന് പറയാം, അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. കാരണം ആദ്യമായിട്ട് ഒരു വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് സെറ്റ് ചെയ്തെടുത്തത്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ കുഴൽ ആണ് ഇതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ സിമൻറ്റ് കൊണ്ട് വാർത്തെടുത്തതാണ്. അപ്പോൾ ഇതിൽ കൂടിയാണ് നമ്മൾ പുകയൊക്കെ പോകുന്നത്, ഇതിൽ കൂടിയാണ്. അപ്പോൾ പുക നേരെ മേലോട്ട് പോയിക്കോളും, പരക്കത്തില്ല. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ കത്തിക്കുമ്പോൾ പുക മേലോട്ട് പോകുന്നത്. ഇതാ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കോളും, അധികം പരക്കത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുള്ളത് കൊണ്ട് നമുക്ക് ഈ അടുപ്പ് ഭയങ്കര സൗകര്യപ്രദമായിരുന്നു. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.